ജില്ലയിൽ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൽ MC റോഡിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ജടായുപ്പാറ അഥവാ ജടായു എർത്ത് സെന്റർ. 64 ഏക്കർ വിസ്താരമുള്ള ജടായു നേച്ചർ പാർക്ക് സംവിധായകൻ കൂടിയായ രാജീവ് അഞ്ചലിൻ്റെ നേതൃത്വത്തിൽ പൊതു സ്വകാര്യ പങ്കാളിത്തത്തിൽ നിർമ്മിച്ച വിനോദസഞ്ചാര പദ്ധതിയാണ്. ഇവിടെയുള്ള രാമായണത്തിലെ ജടായുവിൻ്റെ പ്രതിമ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പക്ഷി പ്രതിമയാണ്. ജടായു രാവണ യുദ്ധം ജടായുപ്പാറയിൽ വച്ചാണ് നടന്നതെന്നാണ് വിശ്വാസം. വെട്ടേറ്റ് വീണ ജടായുവിനെ ഓർമ്മപ്പെടുത്തും വിധമാണ് ശില്പം. 200 അടി നീളവും 150 അടി വീതിയും 75 അടി ഉയരമുള്ള പക്ഷിശില്പത്തിന് സമുദ്രനിരപ്പിൽ നിന്ന് 1200 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നത്. ജടായു എർത്ത് സെന്ററിന്റെ പ്രവേശന കവാടത്തിൽ നിന്ന് കേബിൾ കാർ വഴിയോ കാൽനടയായോ ഈ പക്ഷി ശില്പത്തിൻ്റെ അടുത്തെത്താം. പാർക്ക് പ്രവേശിക്കുന്നതിനും കേബിൾ കാർ കയറുന്നതിനും പ്രത്യേകമായ ഫീസ് നൽകണം. കൂടാതെ ഒരു ഹെലികോപ്റ്റർ പാഡ്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന അനവധി ഗെയിമുകൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. മനോഹരമായ ഒരു ക്ഷേത്രവും പാറയുടെ മുകളിൽ പതിഞ്ഞ കാൽപ്പാടത്തിൻ്റെ അടയാളം ശ്രീരാമപാദ സ്പർശമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ചെറുതുവലുതുമായ ധാരാളം കുരങ്ങുകളെയും കാണാൻ സാധിക്കും. ഇവിടെ നിന്നുള്ള പശ്ചിമഘട്ടത്തിലെ മനോഹരമായ കാഴ്ചകൾ ഏതൊരാൾക്കും മറക്കാൻ പറ്റാത്ത ഒരനുഭവമായിരിക്കും സമ്മാനിക്കുന്നത്.